المستمعون الكرام، تحية طيبة مباركة، مرحبا بكم في برنامج إلى العربية الذي يقدمه فريق راديو السلام لمحبي اللغة العربية من الناطقين باللغة المليبارية. تيم بيس راديو ملياليكلكو വേണ്ടി സമർപ്പിക്കുന്ന അറബി ലളിത പാഠങ്ങൾ ഇലൽ അറബിയ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നു. പാഠം 62. الدرس الثاني والستون. الدرس الثاني والستون. പാഠം 62. കഴിഞ്ഞ പാഠത്തിൽ ഭൂതകാല ക്രിയയുടെ കൂടുതൽ വിശദമായ രൂപങ്ങൾ നാം പരിശീലിച്ചു വരികയായിരുന്നു. നാം പരിചയപ്പെട്ട് കഴിഞ്ഞു. ഫതഹ തുറന്നു, അവൻ തുറന്നു. അതിലൊരു വ്യത്യാസവും വരുത്താതെ ത് ചേർത്താൽ ഫതഹത്ത്, അവൾ തുറന്നു. ഇനി ഫതഹ എന്ന ആ എന്നതിൽ അവസാനിക്കുന്ന ക്രിയ ഫതഹ് എന്ന അവസാനം സുക്കൂനാക്കി ഫതഹ് എന്നാക്കി അതിനോട് പ്രത്യേക അക്ഷരങ്ങൾ ചേർത്തുകൊണ്ട് കർത്താക്കളെ മാറ്റുന്ന രൂപങ്ങൾ നാം പരിശീലിച്ചു. അപ്പോൾ ആദ്യമായി പരിശീലിച്ചത് ഫതഹ്തു, ഫതഹ്തു, ഞാൻ തുറന്നു. പിന്നീട് തു എന്നത് ത എന്നാക്കി, വ്യത്യാസം. ഫതഹ്ത, നീ തുറന്നു, നീ ഒരു ആൺ തുറന്നു. അതിനെ തീ എന്നാക്കിയപ്പോൾ ഫതഹ്തി, നീ തുറന്നു ഒരു പെണ്ണിനോട് പറയുമ്പോൾ ഫതഹ്തി. അപ്പോൾ നമുക്ക് ഫതഹ്തു, ഞാൻ തുറന്നു. ഫതഹ്ത, നീ ഒരാണ് തുറന്നു. ഫതഹ്തി, നീ ഒരു പെണ്ണ് തുറന്നു. ഇനി തുമാ എന്ന് ചേർത്താൽ ഫതഹ്തുമാ, നിങ്ങൾ രണ്ടുപേർ തുറന്നു. അതിൽ ആണും പെണ്ണും തുല്യരാണ് എന്നും നാം പരിചയപ്പെട്ടു. ഇത്രയുമാണ് കഴിഞ്ഞ പാഠത്തിൽ നാം പരിചയപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങൾ. കതബ, അവൻ എഴുതി. കതബത്ത്, അവൾ എഴുതി. കതബുത്തു, ഞാൻ എഴുതി. കതബുത്ത, നീ ഒരു ആണ് എഴുതി. കതബുത്തി, നീ ഒരു പെണ്ണ് എഴുതി. കതബുത്തുമാ, നിങ്ങൾ രണ്ടുപേർ, ആണാവട്ടെ പെണ്ണാവട്ടെ, അല്ലെങ്കിൽ ഒരു ആണും ഒരു പെണ്ണും അങ്ങനെയുമാവാം, നിങ്ങൾ രണ്ടുപേർ എഴുതി. ഇത്രയും നാം പരിചയപ്പെട്ടു. ഇനി വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാം, വളരെ ലളിതമായി തന്നെ മുന്നോട്ട് പോകാം. കതബ് തും, തും എന്ന് ചേർക്കുക. കതബ് ക്രിയയുടെ അവസാനത്തിൽ ഉ എന്നാക്കി തും എന്ന് ചേർക്കുക. നിങ്ങൾ എന്നർത്ഥം ലഭിക്കും. നിങ്ങൾ കുറെ ആണുങ്ങൾ, പുരുഷന്മാർ. തും സാന്ദർഭികമായി ഉറുദു ഹിന്ദി ഭാഷകളിൽ തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാണല്ലോ അർത്ഥം. അതുമായി ബന്ധപ്പെടുത്തി കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതും ഇതും തമ്മിൽ നേർക്കുനേരെ ബന്ധമില്ലെങ്കിലും ഓർത്തിരിക്കാൻ എളുപ്പമാണ്. കതബ് തും, നിങ്ങൾ കുറെ ആണുങ്ങൾ എഴുതി. ആണുങ്ങൾ ആണ്, നിങ്ങളാണ് ബഹുവചനമാണ്. കതബ് തും, നിങ്ങൾ എഴുതി, ആണുങ്ങൾ എഴുതി. ദഹബുത്തും, നിങ്ങൾ കുറെ ആണുങ്ങൾ പോയി. ഫതഹ്തും, നിങ്ങൾ തുറന്നു. അഗ്ലഖ്തും, നിങ്ങൾ അടച്ചു. ദഹബ്തും, നിങ്ങൾ പോയി. ഖറഅ്തും, നിങ്ങൾ വായിച്ചു. ദറസ്തും, നിങ്ങൾ പഠിച്ചു. എന്നിങ്ങനെ തും എന്ന് ചേർത്താൽ നിങ്ങൾ ആണുങ്ങൾ, പുരുഷന്മാർ, മുന്നിലുള്ള അഭിസംബോധന ചെയ്യപ്പെടുന്ന പുരുഷന്മാർ എന്നർത്ഥം ലഭിക്കും. ഇനി തും എന്നിടത്ത് തുന്ന എന്ന് ചേർത്താൽ തുന്ന, ദഹബ് തുന്ന, നിങ്ങൾ എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ സ്ത്രീകളാണ്, സ്ത്രീകൾ ബഹുവചനം, മുമ്പിലിരിക്കുന്ന സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തുന്ന എന്ന് പറഞ്ഞാൽ ക്രിയയോടൊപ്പം ദഹബ് തുന്ന, ദഹബ് തുന്ന, നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ പോയി. കതബ് തുന്ന, നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ, സ്ത്രീകൾ എഴുതി. ഖറഅ്തുന്ന, നിങ്ങൾ കുറെ സ്ത്രീകൾ വായിച്ചു. യാ ഫാത്തിമത്തു വയാ സൈനബു വയാ ഖദീജത്തു ഖറഅ്തുന്ന അദ്ദർസ. ഫാത്തിമ, സൈനബ്, ഖദീജ, നിങ്ങൾ പാഠം വായിച്ചു. അതുപോലെ ചോദ്യരൂപത്തിലൊക്കെ നമുക്ക് വാചകങ്ങൾ ഉണ്ടാക്കാം. യാ ബനാത്തു അൽ കതബ്തുന്ന അത്തംരീനാത്തി, അല്ലയോ പെൺകുട്ടികളെ, നിങ്ങൾ പരിശീലനങ്ങൾ എഴുതിയിട്ടുണ്ടോ. യാ ബനാത്തു ഹൽ കതബ്തുന്ന അത്തംരീനാത്തി, ഉത്തരം പറയാം. നഅം കതബ്നാ അത്തംരീനാത്,
കതബിന അടുത്ത സ്റ്റെപ്പിലേക്ക് നാം പോവുകയാണ്. കതബ് തുന്ന, നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ എഴുതി, ഇത് നാം പഠിച്ചു. അതിന് മറുപടി പറഞ്ഞപ്പോൾ വന്ന രൂപം കതബ് ന, അടുത്ത് കതബ് അതിനോടൊപ്പം ന എന്ന് ചേർക്കുന്ന രൂപമാണ്. ന എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. കതബിന, ഞങ്ങൾ എഴുതി. ദഹബിന, ഞങ്ങൾ പോയി. ഫതഹിന, ഞങ്ങൾ തുറന്നു. റക്കിബിന, ഞങ്ങൾ വാഹനത്തിൽ കയറി. നസൽന, ഞങ്ങൾ ഇറങ്ങി. റജഇന, ഞങ്ങൾ മടങ്ങി. അഗ്ലഖ്ന, ഞങ്ങൾ അടച്ചു, പൂട്ടി. എന്നിങ്ങനെ ക്രിയയുടെ അവസാനത്തിൽ നാ ചേർത്താൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, നാം എന്ന അർത്ഥം ലഭിക്കുന്നു. ഇനി ന എന്ന് മാത്രം ചേർത്താൽ, ന എന്ന് നീട്ടാതെ ന എന്ന് മാത്രം ചേർത്താൽ അവർ കുറെ പെണ്ണുങ്ങൾ, സ്ത്രീകൾ എന്നർത്ഥമാണ് ലഭിക്കുക. അഗ്ലഖ്ന, അവർ സ്ത്രീകൾ അടച്ചു. അഗ്ലഖ്ന, നീട്ടിയാൽ ഞങ്ങൾ എന്നർത്ഥം ലഭിക്കും, നീട്ടാതെ പറഞ്ഞാൽ അവർ കുറെ സ്ത്രീകൾ എന്നർത്ഥം ലഭിക്കും. അപ്പോൾ ഹഉലായി അൽബനാത്തു ദഹബ്ന ഇല അൽമദീനത്തി, ഈ വിദ്യാർത്ഥിനികൾ അല്ലെങ്കിൽ ഹഉലായിൽ ബനാത്തു, ഈ പെൺകുട്ടികൾ. ദഹബ്ന, അവർ പോയി. അവർ പോയി എന്നാണ് അർത്ഥം. മറ്റൊരാളെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്, മുന്നിലിരിക്കുന്ന ആളുകളെ കുറിച്ചല്ല, നമ്മെ കുറിച്ചുമല്ല. ഒന്നുകിൽ മറഞ്ഞ വ്യക്തികളെ കുറിച്ച് അല്ലെങ്കിൽ ഇതരരെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ഹഉലായിൽ ബനാത്തു ദഹബ്ന ഇല സൂഖ്, ഈ പെൺകുട്ടികൾ എന്നുവെച്ചാൽ നമ്മിൽപ്പെട്ടവരല്ല, നിങ്ങൾപ്പെട്ടവരുമല്ല, മറ്റൊരാളെ കുറിച്ച് അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ കുറിച്ചാണ് ഇവിടെ നാം സംസാരിക്കുന്നത്. ദഹബ്ന, ഹഉലായിൽ ബനാത്തു ദഹബ്ന ഇല അൽമദീനത്തി, ഈ പെൺകുട്ടികൾ മദീനയിലേക്ക്, അതായത് സിറ്റിയിലേക്ക്, അങ്ങാടിയിലേക്ക്, അങ്ങാടിയിലേക്ക്, ടൗണിലേക്ക് പോയി. ഇവിടെ ദഹബിന, അവർ പോയി, അവർ കുറെ പെണ്ണുങ്ങൾ പോയി എന്നർത്ഥം ലഭിക്കുന്നു. ഇപ്പോൾ ഭൂതകാലക്രിയയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഫോമുകളെല്ലാം നാം മനസ്സിലാക്കി. നാം മനസ്സിലാക്കിയത് ഒരിക്കൽ കൂടി നമുക്ക് ആവർത്തിക്കാം. ഏറ്റവും ലളിതമായ രൂപം ഫതഹ, തുറന്നു, അല്ലെങ്കിൽ തൽസ്ഥാനത്ത് വരുന്ന മറ്റു ക്രിയകൾ. കതബ, എഴുതി. ഖറഅ, വായിച്ചു. ദഹബ, പോയി. റജഅ, മടങ്ങി. നസല, ഇറങ്ങി. റഖീബ, കയറി, വാഹനത്തിൽ കയറി. അക്കല, തിന്നു. ചെറീബ, കുടിച്ചു. ഈ രൂപത്തിൽ ഏറ്റവും ലളിതമായ രൂപമാണ് ചെയ്തു, അല്ലെങ്കിൽ അവൻ ചെയ്തു എന്ന രൂപത്തിൽ വരുന്ന ക്രിയയുടെ ബേസ് രൂപം. ആ രൂപത്തിൽ ഒരു വ്യത്യാസവും വരുത്താതെ അവസാനത്തിൽ ത് എന്ന് ചേർത്താൽ, ദഹബ, അവൻ പോയി എന്നത് ദഹബത്ത്, അവൾ പോയി. ഷെറീബ, അവൻ കുടിച്ചു എന്നത് ഷെറീബത്ത്, അവൾ കുടിച്ചു. അക്കല, അവൻ തിന്നു എന്നത് അക്കലത്ത്, അവൾ തിന്നു. എന്നിങ്ങനെ രൂപത്തിൽ എന്ന ത് എന്ന് ചേർത്തുകൊണ്ട് മാറ്റുന്നതാണ് ആദ്യമായി നാം പഠിച്ച കാര്യം. അപ്പോൾ അവൻ എന്നത് അവൾ എന്ന രൂപത്തിലേക്ക് മാറ്റാൻ, അടിസ്ഥാന രൂപത്തിൽ ഒരു വ്യത്യാസം വരുത്താതെ അതിനോടൊപ്പം ത് എന്ന് മാത്രം ചേർത്താൽ മതി. അക്കല, തിന്നു. അവൻ തിന്നു. അക്കലത്ത്, അവൾ തിന്നു. ഷെരീബ, അവൻ കുടിച്ചു. ഷെരീബത്ത്, അവൾ കുടിച്ചു. ഇനി പറയുന്നത്, ഈ അടിസ്ഥാന രൂപത്തിലെ അവസാന അക്ഷരം ആ എന്ന രൂപത്തിലാണ് സാധാരണ അവസാനിക്കുക. ആ എന്നത് ഉ എന്നാക്കുക. അക്കല, അക്കൽ. ഷെരീബ, ഷെരീബ്. ഫതഹ, ഫതഹ്. നസല, നസൽ. എന്നിങ്ങനെ അവസാനം ഉ എന്നാക്കിയിട്ട് അതിനോടൊപ്പം തു, ത, തി, തുമ, തും, തുന്ന, ന, ന. ഈ പറഞ്ഞ രൂപങ്ങൾ, ശബ്ദങ്ങൾ, അക്ഷരങ്ങൾ ചേർത്തു കൊടുത്താൽ വ്യത്യസ്തമായ കർത്താക്കളിലേക്ക് നമുക്ക് ക്രിയ മാറ്റാം.
അപ്പോൾ ഫത്തഹ തുറന്നു, ഫത്തഹത്ത് അവൾ തുറന്നു, അത് രണ്ടും അവിടെ കഴിഞ്ഞു. ഇനി ഫത്തഹ എന്നതിന്റെ അവസാനം ഫത്തഹ്, അതിനോടാണ് ഇനി നമ്മൾ വ്യത്യസ്ത അക്ഷരങ്ങൾ ചേർക്കുന്നത്. ഫത്തഹ്തു, ഫത്തഹ്തു, ഞാൻ തുറന്നു. ഞാൻ എന്നതിൽ ആണും പെണ്ണും തുല്യരാണ്. ഫത്തഹ്ത, ഫത്തഹ്ത, നീ തുറന്നു, നീ ഒരു ആണ് തുറന്നു. ഫത്തഹ്ത. ഫത്തഹ്തി, ഫത്തഹ്തി, നീ തുറന്നു, നീ ഒരു പെണ്ണ് തുറന്നു. അപ്പോൾ ത, തി, തു മൂന്നിനും ഉപയോഗമുണ്ട്. ഫത്തഹ്തു, തു എന്ന് പറഞ്ഞാൽ ഞാൻ ആണ്, അത് ആണും പെണ്ണും തുല്യരാണ്. ത എന്ന് പറഞ്ഞാൽ നീ ആണ്, തി എന്ന് പറഞ്ഞാലും നീ ആണ്. ത നീ ആണാകുമ്പോൾ, നീ എന്നത് പെണ്ണാകുമ്പോൾ തി എന്നും പ്രയോഗിക്കുന്നു. അപ്പോൾ അക്കൽത, നീ തിന്നു, നീ ഒരു പുരുഷൻ തിന്നു. അക്കൽത്തി, നീ ഒരു പെണ്ണ് തിന്നു. അക്കൽത്തു, ഞാൻ തിന്നു. ഇനി തുമാ എന്ന് ചേർത്താൽ നിങ്ങൾ രണ്ടുപേരായി, നിങ്ങൾ രണ്ടുപേർ, മുമ്പിലുള്ള നിങ്ങൾ രണ്ടുപേർ, അത് ആണും പെണ്ണും തുല്യരാണ്, രണ്ടിനും ഒരേ രൂപമാണ്. അക്കൽ തുമാ, ഷെരിബ് തുമാ, കതബ് തുമാ, നസൽ തുമാ, നിങ്ങൾ രണ്ടുപേർ ചെയ്തു എന്നർത്ഥമാണ് അതിന് ലഭിക്കുക. ഷെരിബ് തുമാ, നിങ്ങൾ രണ്ടുപേർ കുടിച്ചു. ഇനി തും എന്ന് ചേർക്കുക. തും, അത് ഓർത്തിരിക്കാൻ ഉറുദു ഹിന്ദിയിലെ തും ഓർത്താൽ മതി, നിങ്ങൾ എന്നർത്ഥം. ഷെരിബ് തും, നിങ്ങൾ കുടിച്ചു. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുരുഷന്മാർ, കുറെ ആണുങ്ങൾ, ആണുങ്ങളുടെ രൂപമാണ്. ഷെരിബ് തും, അക്കൽ തും, നസൽ തും, കതബ് തും, ലഹബ് തും എന്നിങ്ങനെ നിങ്ങൾ ആ ക്രിയയുടെ അർത്ഥം എന്താണെങ്കിൽ അത് ചെയ്തു എന്നർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. തും എന്നിടത്ത് തുന്ന എന്ന് ചേർത്താൽ നിങ്ങൾ എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ നിങ്ങൾ സ്ത്രീകൾ, സ്ത്രീകളുടെ ബഹു ഒരു സംഘത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ബഹുവചന രൂപത്തിൽ ഉപയോഗിക്കുന്നതാണ് തുന്ന. കതബ് തുന്ന, നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ എഴുതി. നസൽ തുന്ന, നിങ്ങൾ സ്ത്രീകൾ ഇറങ്ങി. ദഹബ് തുന്ന, അഗ്ലഖ് തുന്ന, ഷെരിബ് തുന്ന, അക്കൽ തുന്ന എന്നിങ്ങനെ ക്രിയയോടൊപ്പം തുന്ന ചേർക്കുന്നു. അക്കൽ, അക്കല എന്നാണ് ക്രിയയുടെ ബേസ്. ക്രിയയുടെ അവസാനം എപ്പോഴും സുക്കൂനാക്കിയിട്ട് അക്കൽ എന്നാക്കിയിട്ട് വേണം ഈ പറഞ്ഞ താ, തീ, തു, തുമാ, തുന്ന തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ ചേർക്കാൻ. അപ്പോൾ തുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ സ്ത്രീകൾ ചെയ്തു എന്നർത്ഥമാണ് ക്രിയയോടൊപ്പം ചേർക്കുമ്പോൾ ലഭിക്കുക. ഇനി പിന്നീട് നാം പഠിച്ചത് നാ എന്ന് ദീർഘത്തിൽ ദീർഘിപ്പിച്ചുകൊണ്ട് ചേർക്കുന്ന രൂപമാണ്. കതബിന, ഞങ്ങൾ എഴുതി. അതിലും ആണും പെണ്ണും തുല്യരാണ്. ഞങ്ങൾ എന്നോ നമ്മൾ എന്നോ നാം എന്നോ ഒക്കെ മലയാളത്തിൽ അതിനർത്ഥം കൊടുക്കാം. കതബിന അദ്ദർസ്, ഞങ്ങൾ പാഠം എഴുതി. ഫതഹന അദ്ദർസ, ഞങ്ങൾ പാഠം തുറന്നു നോക്കി. അഗ്ലഖ്ന അൽബാബ, വാതിൽ ഞങ്ങൾ അടച്ചു. എന്നിങ്ങനെ നാ എന്ന് വെച്ചാൽ ഞങ്ങൾ എന്നാണ്. ഇനി നീട്ടാതെ ദീർഘം നൽകാതെ ന. ഇപ്പോൾ നാം പറഞ്ഞ് ദീർഘത്തോടു കൂടിയുള്ള നാ എന്നാണ്, നമ്മൾ ഞങ്ങൾ എന്നാണ് അതിനർത്ഥം. ദഹബിന, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പോയി. ഇനി ദീർഘിപ്പിക്കാതെ വെറും ന എന്ന് മാത്രം ചേർത്താൽ അവർ കുറെ സ്ത്രീകൾ എന്നാണ് അർത്ഥം ലഭിക്കുക. ശ്രദ്ധിക്കണം, നമ്മളല്ല നിങ്ങളുമല്ല അവർ എന്നാണ് അതിനർത്ഥം ലഭിക്കുക. ദഹബിന, അവർ പോയി, അവർ കുറെ പെണ്ണുങ്ങൾ പോയി. അഗ്ലഖ്ന, അവർ കുറെ പെണ്ണുങ്ങൾ അടച്ചു. ഷെരിബിന, അവർ കുറെ സ്ത്രീകൾ കുടിച്ചു. അക്കൽന, അവർ പെണ്ണുങ്ങൾ തിന്നു. അപ്പോൾ നാ എന്ന് ദീർഘത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ എന്നും ദീർഘമില്ലാതെ വെറുതെ ന എന്ന് ക്രിയയോടൊപ്പം ചേർത്ത് പറഞ്ഞാൽ അവർ പെണ്ണുങ്ങൾ എന്നുമാണ് അർത്ഥം ലഭിക്കുക. ഇപ്പോ ഇതുവരെ നാം പഠിച്ച കാര്യങ്ങൾ ഭൂതകാല ക്രിയയുടെ ബേസ് രൂപം. ഉദാഹരണമായിട്ട് സമിഅ പുതിയൊരു ക്രിയയായിട്ട് നമുക്ക് എടുക്കാം. സമിഅ കേട്ടു,
സെമി കേട്ടു എന്ന് വെച്ചാൽ അവൻ കേട്ടു എന്നാണ് അതിന്റെ പൂർണ്ണമായ അർത്ഥം. സെമി മുഹമ്മദുൻ ഒരു പെണ്ണാണ് കേട്ടതെങ്കിൽ സെമി എന്നതിൽ ഒരു വ്യത്യാസമില്ല, ത് എന്ന് ചേർത്താൽ മതി. സെമിഅത്ത് ഫാത്തിമത്തു, ഫാത്തിമ കേട്ടു. അത് രണ്ടും അവിടെ കഴിഞ്ഞു. ഇനിയുള്ള കാര്യങ്ങളെല്ലാം നാം പറയുന്നത് സെമി എന്ന ബേസ് ക്രിയയുടെ അവസാനം സെമി അവസാനം എന്നാക്കും. എന്നത് എന്നാക്കിയിട്ട് അതിനോട് പ്രത്യേക അക്ഷരങ്ങൾ ചേർത്തുകൊണ്ട് വരുത്തുന്ന മാറ്റങ്ങളാണ്. സെമി അവൻ കേട്ടു, സെമി നീ അതിനോട് ചേർക്കുന്നു. സെമിഅത്തു, സെമിഅത്തു, സെമിഅത്തു ഞാൻ കേട്ടു. സെമിഅത്ത നീ ഒരു ആണ് കേട്ടു. സെമിഅത്തി നീ ഒരു പെണ്ണ് കേട്ടു. സെമിഅത്തുമ നിങ്ങൾ രണ്ട് ആണുങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേർ ഒരാണും ഒരു പെണ്ണും കേട്ടു. സെമിഅത്തും നിങ്ങൾ കുറെ ആണുങ്ങൾ കേട്ടു. സെമിഅത്തുന്ന നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ കേട്ടു. സെമിഅന ദീർഘത്തോടുകൂടി ഞങ്ങൾ നമ്മൾ നാം കേട്ടു. അതാണും പെണ്ണും തുല്യരാണ്. ഇനി ദീർഘമില്ലാതെ സെമിഅന, ദീർഘമില്ലാതെ സെമിഅന അവർ കുറെ പെണ്ണുങ്ങൾ കേട്ടു. ഇത്രയുമാണ് നാം ഇതുവരെ പഠിച്ച ക്രിയാരൂപങ്ങൾ ഭൂതകാലവുമായി ബന്ധപ്പെട്ട്. ഇനി ഇതിൽ പരാമർശിക്കാത്ത രണ്ട് അല്ലെങ്കിൽ മൂന്ന് ചെറിയ കേസുകൾ കൂടിയുണ്ട്. അത് വളരെ എളുപ്പമാണ്. ആദ്യത്തെ ബേസ് രൂപത്തിലേക്ക് തന്നെ നമുക്ക് വരാം. ഉദാഹരണമായി സെമിഅ കേട്ടു, കേട്ടു എന്നത് അവൻ കേട്ടു എന്നാണ് അതിനർത്ഥം. അവർ രണ്ടുപേർ കേട്ടെങ്കിൽ സെമിഅ എന്നത് നീട്ടിയാൽ മതി, ദീർഘം നൽകിയാൽ മതി. സെമിഅ അവർ രണ്ടുപേര് രണ്ടാണുങ്ങൾ കേട്ടു. മുഹമ്മദുൻ വ സമീറുൻ, സെമിഅ മുഹമ്മദും സമീറും കേട്ടു. ഹാദാനി അൽ വലദാനി സെമിഅ ഈ രണ്ട് കുട്ടികൾ കേട്ടു, അല്ലെങ്കിൽ അൽ വലദാനി സെമിഅ രണ്ട് കുട്ടികൾ കേട്ടു. ഒരാളാണെങ്കിൽ സെമിഅ, രണ്ടാളാണെങ്കിൽ ദീർഘം നൽകുക. സെമിഅ അവർ രണ്ടുപേർ കേട്ടു. അതുപോലെ സ്ത്രീലിംഗത്തിൽ നമ്മൾ സെമിഅത്ത് എന്നാണല്ലോ പറയുക, അവൾ കേട്ടു. സെമിഅത്ത് ഫാത്തിമത്തു, സെമിഅത്ത് ഫാത്തിമത്തു. അവർ രണ്ട് പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ എന്ന് എന്നതിന് ദീർഘം നൽകിയാൽ മതി. അപ്പോൾ ഫാത്തിമത്തു വ ഖദീജത്തു സമിഅത്ത, ഫാത്തിമയും ഖദീജയും കേട്ടു. അല്ലെങ്കിൽ ഹാത്താനി അൽ ബിന്താനി സമിഅത്ത, ഈ രണ്ട് പെൺകുട്ടികൾ കേട്ടു. അൽ ബിന്താനി സമിഅത്ത, രണ്ട് പെൺകുട്ടികൾ കേട്ടു. ഇവിടൊക്കെ അതിന്റെ അടിസ്ഥാന രൂപത്തിന് ദീർഘം നൽകുകയാണ് ചെയ്തത്. ആ എന്ന് പറഞ്ഞ് ദീർഘം നൽകുകയാണ് ചെയ്തത്. ആണാണെങ്കിൽ സെമിഅ എന്നതിന് ദീർഘം നൽകി സെമിഅ അവർ രണ്ട് ആണുങ്ങൾ, അവർ രണ്ട് ആണുങ്ങൾ കേട്ടു. സെമിഅത്ത് എന്നത് പെണ്ണാണ്, സെമിഅത്ത അവർ രണ്ട് പെണ്ണുങ്ങൾ കേട്ടു. ഇനി ഒരൊറ്റ രൂപം കൂടിയുണ്ട്. അവർ കുറെ ആണുങ്ങൾ ഇന്നത് ചെയ്തു എന്ന് പറയണമെങ്കിൽ സെമിഅ എന്ന ക്രിയയാണെങ്കിൽ സെമിഅഊ എന്നാണ് പറയുക. സെമിഅഊ അത് ആ ക്രിയാരൂപം ആ രൂപത്തിൽ തന്നെ അങ്ങ് മനസ്സിലാക്കി വെച്ചാൽ മതി. സെമിഅഊ അവർ കേട്ടു കുറെ ആണുങ്ങൾ. മുഹമ്മദുൻ വ സൈദുൻ വ സലാമുൻ സെമിഅഊ, മുഹമ്മദും സൈദും സലാമും കേട്ടു. ഹാഉലാഇ അൽ ഔലാദു സെമിഅഊ, ഈ കുട്ടികൾ കേട്ടു. അദ്ദാരിസൂന സെമിഅഊ, വിദ്യാർത്ഥികൾ കേട്ടു. കുറെ ആളുകൾ ഉണ്ടെങ്കിൽ ആണുങ്ങളാണെങ്കിൽ സെമിഅഊ, സെമിഅ എന്നതിന് സെമിഅഊ. ഫതഹ ഫതഹൂ, കതബ കതബൂ, നസല നസലൂ, റഖിബ റഖിബൂ, അഗ്ലഖ അടച്ചു, അഗ്ലഖൂ അവർ അടച്ചു എന്നിങ്ങനെ ഫഅലൂ എന്ന സ്റ്റൈലിലേക്ക് മാറ്റിയാൽ മതി. ഇത്രയുമാണ് ഭൂതകാല ക്രിയയുമായി ബന്ധപ്പെട്ട എല്ലാ ഫോമുകളും ഇതിനകം നാം കൈകാര്യം ചെയ്തു കഴിഞ്ഞു. ഇനി അനുബന്ധ